JDT ഇസ്ലാം ഓർഫനേജ് ആൻഡ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയിൽ അനാഥരും അഗതികളുമായവരെ കൈപ്പിടിച്ചുയർത്തിയ സ്ഥാപനം. 100 നിറവിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വൈദേശികാധിപത്യത്തെ ഇന്ത്യൻ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിനു വേണ്ടിയുള്ള സമരങ്ങൾ നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുന്ന കാലം. രാജ്യം സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെ അലയൊലികൾ മലബാറിലും അലയടിച്ചുകൊണ്ടിരുന്നു. 1921 മലബാർ കലാപവും വാഗൺ ട്രാജഡിയും ബ്രിട്ടീഷ് ടെർവാഴ്ചയുടെ പൈശാചിക മുഖങ്ങളായിരുന്നു. നാടെങ്ങും കണ്ണു നിറയുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ. മലബാർ കലാപം ബാക്കിവെച്ചത് ഏതൊരു ദുരന്തഭൂമിയിലുമെന്ന പോലെ യാതനയുടെയും വേദനയുടെയും ചിത്രങ്ങൾ മാത്രം. ഇവയ്ക്കൊടുവിൽ ശേഷിച്ചത് സർവവും നഷ്ടപ്പെട്ട് അനാഥരായ കുഞ്ഞുങ്ങളും അകാലത്തിൽ വൈധവ്യം പേറേണ്ടി വന്നവരും മക്കൾ നഷ്ടപ്പെട്ട മാതൃത്വങ്ങളും ആയിരുന്നു. കരളലിയിക്കുന്ന ഈ ദുരന്തഭൂമിയിലെ അവസ്ഥയെക്കുറിച്ച് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ദ ഹിന്ദു പത്രത്തിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഇതേ തുടർന്ന് കാരുണ്യത്തിൻ്റെ സഹായഹസ്തം നീട്ടി പഞ്ചാബിൽ നിന്നും ഒരു മനുഷ്യസ്നേഹി മലബാറിൻ്റെ മണ്ണിലേക്ക് കടന്നുവന്നു. മൗലാന അബ്ദുൾ ഖാദർ കസൂരി സാഹിബ് കോഴിക്കോട് സാമൂതിരിയുടെ സഹായത്താൽ നടക്കാവിനടുത്ത് ഒരു അനാഥാലയം സ്ഥാപിക്കാൻ അദ്ദേഹം തയ്യാറായി. അങ്ങനെ 1922 സെപ്റ്റംബറിൽ ജമിയത്ത് ദവത്ത് തബ്ലീഖുൽ ഇസ്ലാം അഥവാ JDT എന്ന പേരിൽ ഒരു അനാഥാലയം സ്ഥാപിക്കപ്പെട്ടു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് അശരണരായവർക്കും നിരാലംബരായവർക്കും ഈ സ്ഥാപനം പുതിയൊരു ജീവിതം തുറന്നുകൊടുത്തു. അന്തേവാസികൾക്ക് ഭൗതിക പഠനത്തോടൊപ്പം മതപഠനത്തിനും പ്രാധാന്യം നൽകി മദ്രസയും ഇതോടൊപ്പം സ്ഥാപിതമായി. അധികം താമസിയാതെ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ പോലുള്ളവരുടെ പരിശ്രമഫലത്താൽ ഈ സ്ഥാപനം വെള്ളിമാടുകുന്നിലേക്ക് പ്രവർത്തനം മാറ്റി. വറുതിയുടെയും ക്ഷാമത്തിൻ്റെയും ആദ്യ നാളുകൾ കടന്ന് ഉദാരമതികളുടെ സഹായം സ്വീകരിച്ച് JDT പതുക്കെ വളരാൻ. JDT ഇസ്ലാം ഓർഫനേജ് ആരംഭിച്ചത് 1922 മാപ്പിള ലഹളയോടനുബന്ധിച്ച് വന്ന വാഗൺ ട്രാജഡിയുടെ അതിൻ്റെ വിക്ടിംസിൻ്റെ കുട്ടികൾ അനാഥരായപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി പഞ്ചാബിൽ നിന്ന് വന്ന അബ്ദുൽ ഖാദർ കസ്തൂരിയും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടിയാണ് ഇന്ന് കാണുന്ന JDT ക്യാമ്പസിൻ്റെ ലാൻഡ് അക്വയർ ചെയ്ത് ഇവിടെ ഒരു ഓർഫനേജ് സ്ഥാപിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് JDT ഒരുപാട് അനാഥ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുകയും അവരെ പഠിപ്പിച്ച് പുറത്തു വിടുകയും ഉണ്ടായിട്ടുണ്ട്. 25 സ്ഥാപനങ്ങളുമായി സ്ഥാപനം കേരളത്തിലെ തന്നെ പ്രശസ്തമായ വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രമായി തലയുയർത്തി നിൽക്കുന്നു. താങ്ങും തണലുമായി നിന്ന സെക്രട്ടറിമാരാണ് മഹ്മൂദ് അഹമ്മദ് സാഹിബ്, അബ്ദുറഹിമാൻ സാഹിബ്, അസ്ലം സാഹിബ്, ഊത്താൻ കോയ ഹാജി, KP ഹസൻ ഹാജി, അബ്ദുറഹീം സാഹിബ് തുടങ്ങിയവർ, CP കുഞ്ഞു മുഹമ്മദ് സാഹിബ്, ഡോക്ടർ PC അൻവർ, MP അബ്ദുൽ ഗഫൂർ സാഹിബ് എന്നിവർ ഇന്ന് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന രാജ്യത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അനാഥശാലയായിട്ട് പ്രയാസപ്പെടുന്നവനും പാർശ്വവൽക്കപ്പെട്ട സമൂഹത്തിലെ പ്രയാസപ്പെടുന്ന കുട്ടികൾക്കും ഒരു താങ്ങും തണലുമായിട്ട് ഇന്ത്യയുടെ അഭിമാനമായും JDT മാറ്റാൻ കഴിഞ്ഞതിന് അതിന് പിന്നിൽ പ്രവർത്തിച്ച മൗലാന കസൂരി മുതൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മുതൽ ഇങ്ങേയറ്റം നോക്കിയാൽ ബഹുമാന്യായ CP കുഞ്ഞമ്മദ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി വരെ വളരെയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ടും ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ ആളുകളായിരുന്നു ഈ കാലം ഇതിന് നേതൃത്വം നൽകിയിരുന്നത്. ബഹുമാന്യായ KP അസനാജ്, മർഹൂം KP അസനാജ് സാഹിബ് JDTയുടെ വളർച്ചയ്ക്ക് എല്ലാ നിലയിലും താങ്ങും തണലുമായിട്ട് നിന്നൊരു മഹൻ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അകാല നിര്യാണവും അതിനുശേഷമുണ്ടായിരുന്ന കമ്മിറ്റികളും എല്ലാം തന്നെ JDTയുടെ പുരോഗമനത്തിന് മാത്രമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കമ്മിറ്റികളായിരുന്നു.
ജെ ഡി ടി ഇസ്ലാം ഓർഫനേജിന്റെ പ്രഥമ സംരംഭമായ എൽ പി സ്കൂൾ 350 കുട്ടികളുമായി 1932 പ്രവർത്തനം ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണ് പ്രാഥമിക വിദ്യാഭ്യാസം. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ജെ ഡി ടി വിദ്യാർത്ഥികൾക്ക് മികവുറ്റ പഠനാന്തരീക്ഷം ഒരുക്കുന്നു. അടുത്ത പടിയായി 1957 ഹൈസ്കൂളും സ്ഥാപിതമായി. പ്രാരംഭ ദശകങ്ങളിൽ തന്നെ ലോകത്തിലെ ഒന്നാം നമ്പർ സ്കൂളുകളുടെ നിരയിലേക്ക് ഉയരാൻ ജെ ഡി ടി ഹൈസ്കൂളിന് കഴിഞ്ഞു. പാഠ്യേതര വിഷയങ്ങളിലും വിദ്യാർത്ഥികൾ മാതൃകയാക്കാവുന്ന ഉദാഹരണങ്ങളാണ്. 2000 വിദ്യാർത്ഥികളും 75 അധ്യാപകരുമായി ഈ വിദ്യാലയം ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് കേരളയുടെയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും അനുമതിയോടെ ജെ ഡി ടി ഐ ടി ഐ 1978 സ്ഥാപിക്കപ്പെട്ടു. 1980 എൻ അഫിലിയേഷൻ ലഭിച്ച ഈ സ്ഥാപനം ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് സെന്ററായി മാറിക്കഴിഞ്ഞു. 1989 വിദ്യാർത്ഥികൾക്ക് നൽകിയ സംഭാവനകളാണ് ഇഗ്നോ സ്റ്റഡി സെന്ററും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിങ്ങും. 1991 സ്ഥാപിതമായ ഇക്ര ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ മികവിന്റെ കൊടുമുടിയിലെത്താൻ സാധിച്ചു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് വിദ്യാലയം എല്ലാ വർഷവും പൊതുപരീക്ഷകളിൽ 100% വിജയം നിലനിർത്തിപ്പോരുന്നു. 500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ വർഷം പ്ലസ് ടു കോഴ്സുകളും ആരംഭിച്ചു. സ്ഥാപിതമായ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ ജന്മസിദ്ധമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിനും അവരുടെ സ്വഭാവ രൂപീകരണത്തിനും ഇവിടുത്തെ പഠനം സഹായകമാകുന്നു. സ്റ്റൈപ്പൻഡോട് കൂടിയ തൊഴിൽ പരിശീലനവും ഫീൽഡ് വിസിറ്റുകളും VHSE കുട്ടികൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. JDT ആരംഭകാലം മുതൽ ഇതിൻ്റെ അണിയറ ശില്പികളായിരിക്കുന്ന കസൂരി സഹോദരന്മാരുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം സമൂഹത്തിൽ ഏറ്റവും അധികം പ്രയാസപ്പെടുന്നവരുടെ താങ്ങായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താങ്ങായി പ്രവർത്തിക്കാൻ എന്നുള്ളത് ലക്ഷ്യമാണ് JDT ഉള്ളത്. ആ ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു പ്രയാണമാണ് JDT ഇപ്പോൾ ബന്ധിത്തിരിക്കുന്നത്. കാരണം പോളിടെക്നിക് പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, ടയോട്ട പോലുള്ള വലിയ രീതിയിലുള്ള സ്ഥാപനങ്ങൾ ഡയറക്റ്റായിട്ട് കുട്ടികളെ റിക്രൂട്ട് ചെയ്യും. അതോടൊപ്പം പ്രയാസപ്പെടുന്ന ഈ കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ, ജീവിതത്തിലുടനീളം അവരുടെ പ്രൊട്ടക്ഷൻ JDT ഏറ്റെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് JDT ലക്ഷ്യം വെക്കുന്നത്. അവരുടെയും അവരുടെ കുടുംബങ്ങളും അടക്കമുള്ള എല്ലാവരുടെയും പ്രൊട്ടക്ഷൻ JDT ഒരു താങ്ങായിട്ട് അവരുടെ അന്ത്യം വരെ നിലകൊള്ളണമെന്നാണ് JDT ലക്ഷ്യം വെക്കുന്നത്. JDT സ്ഥാപകരിൽ പ്രമുഖനായ ശ്രീ ഹസൻ ഹാജിയുടെ സ്മരണാർത്ഥം സ്ഥാപിതമായ പോളിടെക്നിക് കോളേജിന് JDT ഇസ്ലാം ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പ്രഥമ സ്ഥാനമാണുള്ളത്. സ്ഥാപിതമായ ഈ സ്ഥാപനം സംസ്ഥാനത്തെ മികച്ച പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഒന്നാണ്. JDTയിലെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 1996 കോളേജ് ഓഫ് ഫാർമസി സ്ഥാപിതമായി. 2 ഡിപ്ലോമ കോഴ്സുകളുമായി ആരംഭിച്ച സ്ഥാപനം ആരോഗ്യരംഗത്തെ വർദ്ധിച്ചു വരുന്ന ഫാർമസിസ്റ്റുകളുടെ ആവശ്യം മാനിച്ച് 2004 4 ഡിഗ്രി കോഴ്സുകളും ആരംഭിച്ചു. വളർച്ചയുടെ അടുത്ത പടിയായി
JDT ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂൾ 2000-ൽ സ്ഥാപിതമായി. സമൂഹത്തിലെ നിരാലംബരും നിരാശ്രയരുമായ രോഗികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് ഇക്രയിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. സാമൂഹ്യപരമായും ജിയോഗ്രഫിക്കലായും പിന്നോട്ട് നിൽക്കുന്ന ലക്ഷദ്വീപിലെ ഇക്രയുടെ കാൽവെപ്പ് ഇന്ന് അവിടുത്തെ ജനത നെഞ്ചിലേറ്റിയ ഒരു സമയമാണ് ഇന്നുള്ളത്. വിദ്യാഭ്യാസ രംഗത്തും ഇക്ര ആശുപത്രി, മെഡിക്കൽ രംഗത്ത് DNB കോഴ്സുകളടക്കം, പാരാമെഡിക്കൽ കോഴ്സുകളിൽ വൊക്കേഷണൽ ട്രെയിനിങ് BVOC അടക്കം ഉള്ള കോഴ്സുകൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നതും സന്തോഷകരമായ അവസ്ഥയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മലബാറിലല്ല, ഇന്ത്യയിലെ ഒട്ടുക്കും സാധാരണക്കാരനല്ലെങ്കിൽ നിരാശരായ രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്, എവിടെ ഏത് വലിയ ആശുപത്രിയിൽ ലഭ്യമാകുന്ന ചികിത്സ ഇക്രയിലൂടെ സൗജന്യമായോ അല്ലെങ്കിൽ മിതമായ നിരക്കോടോ കൂടിയോ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ആശയവും ആഗ്രഹവും. JDT ഇസ്ലാം ഓർഫനേജ് ആൻഡ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇക്ര ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെൻറ്റർ. വാണിജ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ ഇടയിൽ വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം. പാവപ്പെട്ടവനും ആവശ്യക്കാർക്കും സഹായഹസ്തവും സൗജന്യ ചികിത്സയും നൽകിക്കൊണ്ട് ആതുര സേവന രംഗത്ത് ഒരു പുതിയ അധ്യായം രചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇക്ര. 2002-ൽ അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറിയും CBSE സിലബസിൽ ന്യൂ ഹോപ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും സ്ഥാപിതമായി. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലും കമ്പ്യൂട്ടർ ഓപ്പറേഷനിലും ന്യൂ ഹോപ്പ് കുട്ടികളെ പ്രഗത്ഭരാക്കി തീർക്കുന്നു. മണിപ്പൂരിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമെല്ലാമുള്ള നിർധന വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം സൗജന്യമായി അറിവ് പകരുന്നു. JDTയുടെ ചരിത്രത്തിലെ പ്രധാന വർഷമായിരുന്നു 2005. JDTയുടെ പകിട്ടിന് മാറ്റുകൂട്ടുന്ന നിരവധി സ്ഥാപനങ്ങൾ ഈ വർഷം സ്ഥാപിതമായി. വളർന്നു വരുന്ന തലമുറയെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാക്കി തീർക്കാൻ ഉതകും വിധം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് സ്ഥാപിതമായത്. BBA, BA ഫങ്ഷണൽ ഇംഗ്ലീഷ്, BCOM, BCA, BSc ബയോടെക്നോളജി, BSc മാത്സ്, BSc കമ്പ്യൂട്ടർ സയൻസ്, ഹോട്ടൽ മാനേജ്മെന്റ്, BMMC, MA മൾട്ടിമീഡിയ എന്നീ കോഴ്സുകൾ ഇവിടെ നടത്തപ്പെടുന്നു. രണ്ടായിരത്തി 2005-ൽ സ്ഥാപിതമായ കോളേജ് ഓഫ് ഫിസിയോതെറാപ്പി JDTയുടെ കിരീടത്തിൽ പുത്തൻ തൂവൽ ചാർത്തിക്കൊടുക്കുന്നു. സ്ഥാപനത്തിന്റെ ഭാഗമായ ഫിസിയോതെറാപ്പി ആൻഡ് റീഹബിലിറ്റേഷൻ സെന്റർ നിരവധി രോഗികൾക്ക് സാന്ത്വനം നൽകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അഡ്മിഷൻ്റെ കാര്യത്തിൽ ഒരിക്കലും തന്നെ ഒരു വിവേചനം, ജാതിയുടെ അടിസ്ഥാനത്തിലായാലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും ഒരു വിവേചനം ഇവിടെ നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ പഠിച്ചു പോരുന്ന ജിമി സുമി എന്ന കുട്ടികളും ഈയിടെയായി JDT ദത്തെടുത്ത് പഠിപ്പിക്കാൻ തീരുമാനിച്ച അശ്വതി. അശ്വതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തെ ആകെ ഇളക്കി മറിച്ചുകൊണ്ട് കൽബുർഗ് റാഗിംഗ് കേസിൽ നഴ്സിംഗ് കോളേജിൽ നിന്നും
ക്രൂരമായി റാഗിങ്ങിന് വിധേയായ അശ്വതി ജീവിതത്തോട് മല്ല് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ജെ ഡി ടി അവളെ ഏറ്റെടുക്കുകയും ഇവിടെ നേഴ്സിംഗ് കോളേജിൽ കൊണ്ടുവരികയും ഇവിടെ താമസിപ്പിക്കുകയും ചെയ്ത് പഠിപ്പിക്കുന്ന കാര്യം തന്നെ അതിന് നല്ലൊരു ഉദാഹരണമായി നിൽക്കുന്നു. ഇക്ര ഹോസ്പിറ്റലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന അൽനൂറി നഴ്സിംഗ് കോളേജും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകുന്നു. മികച്ച പഠന നിലവാരവും ക്ലിനിക്കൽ നോളജും അത്യാധുനിക രീതിയിലുള്ള ലാബും മനോഹരമായ പഠനാന്തരീക്ഷവും നഴ്സിംഗ് കോളേജിന്റെ പ്രത്യേകതകളാണ്. കൊമേഴ്സ് പഠനത്തിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സും ജെ ഡി ടിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പഠന സൗകര്യവും താമസ സൗകര്യവും ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു സ്പെഷ്യൽ സ്കൂൾ സ്ഥാപിച്ചതാണ് എൻ്റെ ഈ സ്ഥാപനത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു ജെ ഡി ടിയിൽ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷമുണ്ടായിട്ടുള്ള അനുഭവം. ഇത് കൂടുതൽ വിപുലീകരിക്കുവാനും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഒരു സ്പെഷ്യൽ സ്കൂളാക്കി നടത്തുവാനും ഉള്ള ശ്രമത്തിലാണ് ജെ ഡി ടി മാനേജ്മെൻറ്റ് എന്നുള്ളത്. മാറുന്ന സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം വിലമതിക്കാനാവാത്തതാണ്. ഭിന്നശേഷിക്കാരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ 2010 സ്കൂൾ ഫോർ ഡിഫറൻ്റ്ലി ഏബിൾഡ് സ്ഥാപിതമായി. വ്യത്യസ്ത തരത്തിലുള്ള വൈകല്യം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാണ് ഈ സ്ഥാപനം. ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കുതകും വിധം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. 100 വർഷത്തോടടുക്കുന്ന ഈ സ്ഥാപനം സ്ഥാപിത താല്പര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ ഇന്നും അനാഥർക്കും അഗതികൾക്കും താങ്ങും തണലുമായി തലയുയർത്തി നിൽക്കുന്നു.